ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ലൈവ് മീഡിയ പി എൽ ആർ. ഞാൻ നിങ്ങളുടെ സ്വന്തം മോക്കിൻ പെരുവല്ലൂർ. ഇന്ന് നമ്മൾ ചെയ്യുന്ന മാരുതി സുസുക്കി എക്സ്പ്രസ്സോയുടെ ജെനുവിൻ അക്സസറീസ് ആണ്. ഇതാണ് ഫ്രണ്ട് ഗ്രിൽ ക്രോം. 1670 രൂപയാണ് വരുന്നത്. പല കളർ വരണ്ട്, വെള്ള വരണ്ട്, നീല വരണ്ട്, ചുവപ്പ് വരണ്ട്. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ നമുക്ക് വരുന്നത് DRലാണ്. DRൽ വരുന്നത് 10590 ആണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഫ്രണ്ട് സ്കിഡ് പ്ലേറ്റ് ആണ്. ഫ്രണ്ട് സ്കിഡ് പ്ലേറ്റ് നമുക്ക് 1890 രൂപയുള്ളൂ. 1890. ഇനി നമുക്ക് വണ്ടിയുടെ സൈഡ് പ്രൊഫൈലിലേക്ക് പോയാൽ നമുക്ക് ഫസ്റ്റ് വരുന്നത് നമുക്ക് ഡോർ ക്ലാഡിംഗ് ആണ്. ഡോർ ക്ലാഡിങ്ങിന് വരുന്നത് 3990 രൂപയാണ് നമ്മുടെ ഡോർ ക്ലാഡിങ്ങിന് വരുന്നത്. അലോയ് വീൽ ഉണ്ട്. അലോയ് വീലിന്റെ വില 29960 ആണ്. ഡ്യുവൽ ടോൺ അലോയ് വീൽ. ഇത് ഡോർ ക്ലാഡിംഗ് ആണ്. ഡോർ ക്ലാഡിങ്ങിന് വരുന്നത് 3990 രൂപയാണ് വരുന്നത്. പിന്നെ നമുക്ക് അത് കഴിഞ്ഞാൽ വരുന്നത് നമ്മുടെ സൈഡ് സ്കേട്ടിങ് സൈഡ് സ്കേട്ടിങ്ങിന് വരുന്നത് 3890 ആണ് വരുന്നത് സൈഡ് സ്കേട്ടിങ്. നമ്മുടെ അലോയ് വീൽ ഇത് കഴിഞ്ഞാൽ നമ്മുടെ അലോയ് വീലാണ് 29960 ആണ് വരുന്നത്. പിന്നെ നമ്മുടെ റെയിൻ ഗാർഡ് നോർമൽ റെയിൻ ഗാർഡാണ്. 1090 ഇത് വിൻഡോ ഫ്രെയിം കിറ്റ് ആണ്. വിൻഡോ ഫ്രെയിം കിറ്റിന് 2990 ആണ് നമ്മുടെ വിൻഡോ ഫ്രെയിം കിറ്റ് വരുന്നത്. പിന്നെ നമുക്ക് ബാക്കിലേക്ക് വന്നാൽ നമ്മുടെ ബാക്ക് പ്രൊഫൈലിൽ വരണത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിയർ സ്കിഡ് പ്ലേറ്റ് ഉണ്ട്. പിന്നെ റിയർ മിഡ് ഡോർ ഗാർണിഷ് ഉണ്ട്. നമുക്ക് റിയർ സ്കിഡ് പ്ലേറ്റിന് വരുന്നത് 2190. പിന്നെ നമ്മുടെ റിയർ മിഡ് ഡോർ ഗാർണിഷ് അത് വരുന്നത് 990. ഇത് 2190 ആട്ടാ 2190. ഇത് 990. ഇത്രയൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ ആക്സസറീസ്. ഇനി നമുക്ക് വണ്ടിയുടെ ഉൾഭാഗം ഒന്ന് കാണാം. ഉൾഭാഗത്ത് നമുക്ക് സീറ്റ് കവർ 7299 നമ്മുടെ സീറ്റ് കവറിന് വരുന്നത്. 7299 ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സീറ്റ് കവർ. പിന്നെ നമുക്കൊരു ഡോർ സിൽ ഗാർഡ് വരുന്നുണ്ട്. 724 രൂപ മാത്രമേ ഉള്ളൂ നമ്മുടെ ഡോർ സിൽ ഗാർഡിന്. 4 ഡോറിലേക്കും കൂട്ടിയിട്ട് വരുന്ന ഡോർ സിൽ ഗാർഡിന് 724 രൂപയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഡോർ സിൽ ഗാർഡ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായി കാണാമെന്ന് വിശ്വാസം തോന്നുന്നു. ലൈവ് മീഡിയ പിലാറിന് വേണ്ടി ഞാൻ നിങ്ങൾ മോഗിൻ പെരുവല്ലൂർ.